കോഴിക്കോട് മാൻഹോൾ ദുരന്തത്തിൽ മരിച്ച നൌഷാദിനെതിരായ വർഗീയ പരാമർശത്തിൽ വെള്ളാപ്പള്ളി നടേശനെതിരായ FIR ആലുവ കോടതിയിൽ സമർപ്പിച്ചു. വിവരങ്ങളുമായി കെ എം ഉമേഷ് ചേരുന്നു. ഉമേഷ് പറയൂ. സുരരാജ്, ഇന്നലെയാണ് വെള്ളാപ്പള്ളി നടേശനെതിരെ ആലുവ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. മതസ്പർദ്ധ വളർത്തുന്ന രീതിയിൽ പ്രസംഗം നടത്തി എന്ന് ചൂണ്ടിക്കാണിച്ച് KPCC പ്രസിഡന്റ് VM സുധീരൻ പരാതി നൽകിയിരുന്നു. ഈ പരാതിയിലാണ് ആലുവ പോലീസ് ഇന്നലെ കേസ് രജിസ്റ്റർ ചെയ്തത്. VM സുധീരനെ കൂടാതെ TN പ്രതാപൻ MLA, താമശ്ശേരി സ്വദേശി സതീഷ് ബാബു എന്നിവരും പരാതി നൽകിയിരുന്നു. മൂന്ന് പേരുടെ പരാതി ഉണ്ടെങ്കിൽ തന്നെയും KPCC പ്രസിഡന്റ് പരാതിയിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. മറ്റുള്ളവരെ സാക്ഷികളാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ FIR തയ്യാറാക്കി 153A പ്രകാരം തന്നെയാണ് കേസ് എടുത്തിരിക്കുന്നത്. ഇതിന്റെ FIR സമർപ്പിച്ച അല്പസമയം മുമ്പാണ് ആലുവ കോടതിയിൽ FIR സമർപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടങ്ങി എന്ന് തന്നെ നമുക്ക് പറയാം. അടുത്ത നടപടി എന്ന് പറയുന്നത് ഈ പരാതിക്കാരുടെ മൊഴിയെടുക്കുക എന്നുള്ളത് തന്നെയാണ്. KPCC പ്രസിഡന്റ് VM സുധീരന്റെ മൊഴി ഇന്നോ അല്ലെങ്കിൽ നാളെയോ ആയി രേഖപ്പെടുത്തും എന്ന് തന്നെയാണ് പോലീസിൽ നിന്ന് ലഭിച്ചിട്ടുള്ള വിവരം. ഇതുകൂടാതെ മറ്റ് TN പ്രതാപൻ MLA, സതീഷ് ബാബു തുടങ്ങിയവരെയും പോലീസ് അവരിൽ നിന്നും പോലീസ് മൊഴിയെടുക്കും. ഇതോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ട വെള്ളാപ്പള്ളി നടേശന്റെ പ്രസംഗിച്ചതിന്റെ CD, അതിന്റെ ദൃശ്യങ്ങൾ പകർത്തിയ CD പോലീസ് വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കും. അതിനുശേഷമായിരിക്കും തുടർ നടപടികൾ ഉണ്ടാവുക. പ്രാഥമിക അന്വേഷണത്തിന് ശേഷം എന്ത് എന്നുള്ള കാര്യം പിന്നീടാണ് തീരുമാനിക്കുക. എന്തായാലും FIR അല്പസമയം മുമ്പ് ആലുവ കോടതിയിൽ സമർപ്പിച്ചു കഴിഞ്ഞു. സുരരാജ്.